ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്നതിനായി ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. കഴിഞ്ഞ ദിവസം കൺമണി പോലെ നമ്മെ കാത്തുപരിപാലിച്ച് ഇന്നൊരു പ്രഭാതം കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. ഇന്നത്തെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഗോഡ് ഹീൽസ് ദ ബ്രോക്കൺ ഹാർട്ടഡ്. മനസ്സിൻ്റെ മുറിവിനെ അല്ലെങ്കിൽ മനം തകർന്നവരെ സൗഖ്യമാക്കുന്ന കർത്താവ് എന്നുള്ളതാണ്. ഗോഡ് ഹീൽസ് ദ ബ്രോക്കൺ ഹാർട്ടഡ്, മനസ്സ് തകർന്നവരെ സൗഖ്യമാക്കുന്ന കർത്താവ്. അതിനാധാരമായിട്ട് സങ്കീർത്തനങ്ങൾ 147:3, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഹി ഹീൽസ് ദ ബ്രോക്കൺ ഹാർട്ടഡ് ആൻഡ് ബൈൻഡ്സ് അപ്പ് ദെയർ വൂണ്ട്സ്. നമുക്കറിയാം, നമ്മുടേതായ മാനുഷികമായിട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴും ഫിസിക്കലി നോക്കുകയാണെങ്കിൽ നമുക്ക് പല തരത്തിലുള്ള മുറിവുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. ചില സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള മുറിവുകൾ ഉണ്ടാകാം, ചിലപ്പോൾ ആഴമേറിയ മുറിവുകൾ ഉണ്ടാവാം, ചിലപ്പം പഴുത്ത മുറിവുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാം. ഇത് മാനുഷികമായിട്ട് ഫിസിക്കൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മുറിവുകളെ പറ്റി ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള മുറിവുകൾ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് ഡോക്ടേഴ്സ് ഉണ്ട്, പലവിധത്തിലുള്ള മരുന്നുകളുണ്ട്. ഇങ്ങനെയുള്ള മുറിവുകൾ സൂപ്പർഫിഷ്യൽ വൂണ്ടുകളാകുമ്പം അതിന് ചിലപ്പം ചെറുതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മതിയാവും. ചിലപ്പോൾ ആഴമേറിയ മുറിവാണെങ്കിൽ കുറച്ചുകൂടെ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമാകും. ആൻറ്റിബയോട്ടിക്സ് പോലെ മരുന്നുകളും പിന്നെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആവശ്യമാവും. പഴുത്ത മുറിവുകളാണെങ്കിൽ ചിലപ്പോൾ അത് പഴുപ്പൊക്കെ ഞെക്കിക്കളഞ്ഞ് വെച്ച് കെട്ടി അതിന് കുറച്ചുകൂടെ നാളുകൾ എടുക്കും അതിന് ഹീലാകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഫിസിക്കൽ വൂണ്ടിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇങ്ങനെയാണ്. എന്നാൽ മനസ്സിന് ഉണ്ടാകുന്ന മനസ്സിനും മുറിവുണ്ടാകും. അത് ഈ ശരീരത്തുണ്ടാകുന്ന മുറിവിനേക്കാളും ആഴമേറിയ മുറിവാണ് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന മുറിവ്. പലപ്പോഴും നമ്മുടെ മനുഷ്യരായ എല്ലാവരുടെയും ജീവിതത്തിൽ മനസ്സിന് പലപ്പോഴായിട്ട് മുറിവുകൾ ഏൽക്കാറുണ്ട്. പക്ഷെ ചില മുറിവുകൾ അതിങ്ങനെ ഉണങ്ങാതെ ഇങ്ങനെ എപ്പോഴും മനസ്സിനേറ്റ മുറിവ് അങ്ങനെ കിടക്കുന്നതായിട്ട് കാണാം. മനസ്സിന് മുറിവുകൾ ഉണ്ടാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് കുറച്ച് കാരണങ്ങൾ നോക്കാം. ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിലരുടെ വിയോഗം, നഷ്ടപ്പെടൽ. ചിലർ നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെടുമ്പം അത് ഒരു വലിയ ആഴമേറിയ മുറിവാണ്. അതിൻ്റെ വിടവ് നികത്താൻ പറ്റാത്ത പോലെ ആഴമേറിയ ഒരു മുറിവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കിടക്കും. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് പല അസുഖങ്ങൾ, സീരിയസ് ആയിട്ടുള്ള പല കണ്ടീഷൻ, അവർ ഹോസ്പിറ്റലൈസേഷൻ അങ്ങനെയുള്ള കേസൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വലിയൊരു അതിഭാരം വെച്ചൊരു വലിയ മുറിവ്, ഒരു കത്തിയെടുത്ത് മുറിച്ച് എങ്ങനെ ഇരിക്കും അതുപോലുള്ളൊരു വേദനയാൽ നമ്മളിരിക്കും. ചിലപ്പോൾ നമ്മുടെ സ്വന്തം ശരീരത്തിൽ എപ്പോൾ നോക്കിയാലും രോഗാവസ്ഥകൾ ഒന്നും മാറി എന്ന് തോന്നുമ്പോഴത്തേക്ക് അടുത്ത രോഗങ്ങൾ, ഇങ്ങനെ മാറി മാറി വരുന്ന രോഗങ്ങൾ മൂലം നമ്മുടെ മനസ്സങ്ങ് വല്ലാതെ മുറിവേറ്റ് നമ്മളിരിക്കുക. പിന്നെ ചില മനുഷ്യരുടെ വാക്കുകൾ കത്തികൊണ്ട് മുറിവേൽപ്പിക്കുന്ന പോലെ നമ്മുടെ ഹൃദയത്തിനിട്ട് നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരം വാക്കുകൾ നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്കത് വലിയൊരു ആഴമേറിയ മുറിവായി തീരുകയാണ്. അതുപോലെ നമ്മുടെ കഴിവില്ലായ്മ, നമ്മുടെ കുറവുകളൊക്കെ ചിലർ ഇങ്ങനെ നമ്മളെ പറഞ്ഞ് നിന്ദിക്കുമ്പോൾ, നിനക്ക് ഇന്ന കഴിവുകളില്ലല്ലോ, നിനക്കിതുപോലെ കഴിവില്ലല്ലോ, നിനക്കിതുപോലെ കുറവുകളുണ്ടല്ലോ എന്ന് നമ്മളെ പറഞ്ഞ് നിന്ദിക്കുമ്പം അതും വലിയൊരു മുറിവായിട്ട് നമുക്ക് കിടക്കും. പിന്നെ പ്രിയപ്പെട്ടവരുമായിട്ട് നമുക്ക് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള പിണക്കം, നമുക്ക് ഒത്തിരി അടുപ്പമായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ചില കാരണങ്ങളാൽ നമ്മളുമായിട്ട് പിണങ്ങിയെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളുമായിട്ടൊരു പിണക്കം വന്നു കഴിഞ്ഞാൽ അതും ഒരു ആഴമേറിയ മുറിവാണ്. പിന്നെ മനസ്സിന് ഈ മുറിവെല്ലാം കാരണം മനസ്സിന് വലിയ വിദ്വേഷം വരികയാണ്. മനസ്സിങ്ങനെ കഠിനപ്പെട്ട് കിടക്കുകയാണ്. മനസ്സിനൊരു ക്ഷമിക്കാനുള്ള കഴിവില്ലാതെ കഠിനപ്പെട്ട് കിടക്കുന്ന ഇതെല്ലാം മനസ്സിനേറ്റ മുറിവുകൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ ഈ മനസ്സിന് മുറിവേറ്റു എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? പലപ്പോഴും ഈ മനസ്സിന് ഭയങ്കര ആഴമേറിയ മുറിവുള്ളവർക്ക് ഉറക്കമില്ലായ്മ വരും ജീവിതത്തിൽ. ചിലപ്പോൾ ഭയങ്കര ദേഷ്യം വരും, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം, പിണക്കം, വിദ്വേഷം, പക, മനസ്സിനുള്ളിൽ ശത്രുത, ഇങ്ങനെ പല കാര്യങ്ങളാലും അങ്ങനെ വലഞ്ഞിരിക്കുമായിരിക്കും. ഇതെല്ലാം നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ മൂലമാണ് സംഭവിക്കുന്നത്. എന്നാൽ മനസ്സിനേറ്റ മുറിവ് നമുക്ക് എങ്ങനെ സൗഖ്യമാക്കാൻ കഴിയും? നമ്മളിപ്പോൾ മനസ്സിനേറ്റ മുറിവ് ഒന്ന് സൗഖ്യമാക്കാൻ വേണ്ടി ലോക സുഖങ്ങൾ തേടിപ്പോയാൽ താൽക്കാലിക സന്തോഷം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതെങ്കിലും ലോക സന്തോഷത്തിലേക്ക് നമ്മൾ പോയാൽ ആ നിൽക്കുന്ന അരമണിക്കൂർ, 1 മണിക്കൂർ മനസ്സിനൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ആ മുറിവ് അവിടെ അതുപോലെ കിടക്കും, അത് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ മനസ്സിൻ്റെ മുറിവിനെ നമുക്ക് എങ്ങനെ ഉണക്കാൻ കഴിയും? അതെങ്ങനെ വെച്ച് കെട്ടാൻ കഴിയും? ഒന്നേ ഉള്ളൂ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോയാൽ കർത്താവ് നമ്മുടെ മുറിവുകളെ വെച്ച് കെട്ടുവാൻ ശക്തിയുള്ള ദൈവമാണ്. വചനം എന്താ പറയുന്നത് നോക്കാം. ഇരമ്യാവ് 30:12 പറയുവാണ്, നിന്റെ
പരിക്ക് മാറാത്തതും നിന്റെ മുറിവ് വിഷമമുള്ളതുമാകുന്നു. നിന്റെ വ്യവഹാരം നടത്തുവാൻ ആരുമില്ല, നിന്റെ മുറിവിനിടുവാൻ മരുന്നും കുഴമ്പുമില്ല. നിന്റെ സ്നേഹിതന്മാരൊക്കെയും നിന്നെ മറന്നിരിക്കുന്നു. അതുപോലെ തന്നെ പറയുന്നു, നിന്റെ പരിക്കിനെയും മാറാത്ത വേദനയെയും കുറിച്ച് നിലവിളിക്കുന്ന എന്തിന്? നീ എന്തിനാ അങ്ങനെ നിലവിളിക്കുന്നേ? എന്നിട്ട് 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പൊ ദൈവസന്നിധിയിലോട്ട് പോയാൽ ദൈവം നമ്മുടെ മുറിവുകളെ പൊറുപ്പിക്കും, നമുക്ക് ആരോഗ്യം വരുത്തും, നമ്മുടെ മനസ്സിന് ആരോഗ്യം വരുത്തും, മനസ്സിന് സമാധാനം വരുത്തും. മുറിവ് പൊറുത്ത് മനസ്സിന് ആരോഗ്യം വരും, അപ്പം മനസ്സിന് ധൈര്യം വരും. അപ്പം അത് ദൈവസന്നിധിയിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കർത്താവിൻ്റെ സന്നിധി പോയാൽ നമ്മുടെ മുറിവുകളെല്ലാം വെച്ച് കെട്ടുവാൻ കർത്താവിന് കഴിയും. ഇതിന് ചില പോയിന്റുകളായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മുടെ ആങ്സൈറ്റികൾ, നമ്മുടെ ആകുലതകളൊന്ന് ദൈവസന്നിധിയിൽ വെക്കുവാൻ തയ്യാറാകുമോ? നമ്മൾ ദൈവസന്നിധിയിലോട്ട് പോയിരിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന കാരണം എൻ്റെ ഉള്ളിൽ ആകുലതകളുണ്ട് കർത്താവേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഹൃദയം പകരുക. അപ്പോൾ ഒരു കഠിനമായ ഹൃദയമാണ് ദൈവസന്നിധി പോയിരുന്ന് പകരുവാൻ, ദൈവസന്നിധി നമ്മുടെ ഹൃദയം പകരുവാൻ കഴിയുന്നില്ല, നമ്മുടെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആരോഗ്യമുള്ളൊരു മനസ്സല്ല നമ്മുടെ ഉള്ളിലുള്ളത്. നമ്മൾ കഠിനമായൊരു മനസ്സാണ് ഉള്ളത്. തീർച്ചയായിട്ടും ദൈവസന്നിധി പോയി ആ കഠിന മനസ്സിനെ മാറ്റി ആരോഗ്യമുള്ളൊരു മനസ്സാക്കി മാറ്റണം. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ തയ്യാറാവുക. മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം മുറിവായിട്ട് കിടക്കുവാണെങ്കിൽ അവരോടൊന്ന് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാവുക. അത് നമുക്ക് നമ്മളാൽ കഴിയുന്നില്ലെങ്കിൽ ദൈവസന്നിധി പോയി പറയുക, കർത്താവേ എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല, ദൈവം എന്നെ സഹായിക്കണേന്ന്. അതുപോലെ തന്നെ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുക. ചിലപ്പോൾ ഇതൊന്നും നമുക്ക് നമ്മളാൽ കഴിയില്ലായിരിക്കാം. അപ്പോൾ ദൈവസന്നിധി പോയി പറയുക, കർത്താവെ എന്നെ ദൂഷിച്ചവരെ, എൻ്റെ ശത്രുക്കളെ ഒന്നും എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല കർത്താവെ. അപ്പോൾ ദൈവം അതിനുള്ള കൃപയും തരും. അങ്ങനെ കർത്താവിൻ്റെ സന്നിധി പോയിരിക്കുക. പിന്നെ ദൈവസന്നിധിയിൽ ഇരിക്കുക, ദൈവത്തിൻ്റെ പ്രസൻസിൽ വന്നിരിക്കുക. ദൈവത്തിൻ്റെ പ്രസൻസിൽ വന്നിരിക്കുമ്പം എല്ലാ വേദനയും, മുറിവ് അവൻ പതിയെ വെച്ച് കെട്ടി നമ്മുടെ മുറിവ് ഉണക്കിത്തരും. എത്ര ആഴമേറിയ മുറിവാണെങ്കിലും, സൂപ്പർഫിഷ്യൽ മുറിവാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഉണങ്ങിയെന്ന് വരും. വളരെ ആഴമേറിയ മുറിവാണെങ്കിൽ ചിലപ്പോൾ ദൈവസന്നിധിയിൽ ഇരുന്നിരുന്ന് സമാധാനം പ്രാപിച്ച് ദൈവം അതിന്മേൽ പൂർണ്ണ വിടുതൽ നൽകും. ചിലപ്പോൾ പഴുപ്പ് വന്ന മുറിവുകൾ ഹൃദയത്തിൻ്റെ ആഴത്തിലുണ്ടെങ്കിൽ അത് പഴുപ്പ് കളഞ്ഞ് കർത്താവ് നമ്മളെ അതിന്മേൽ ഒരു സമാധാനത്തിലേക്ക് ദൈവം നമ്മളെ നടത്തും. നമുക്കതിന് ആധാരമായിട്ട് സങ്കീർത്തനങ്ങൾ 34:18 വായിക്കാം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. നമ്മുടെ ഹൃദയം മൊത്തത്തിൽ നുറുങ്ങി പൊടിഞ്ഞു പോയെന്ന് വെച്ചോ, പക്ഷെ കർത്താവ് നമുക്ക് അടുത്തിരിപ്പുണ്ടെന്നേ, സമീപസ്ഥനായിട്ടുണ്ടെന്നേ, ആ വിഷയത്തെ ഭാരപ്പെടേണ്ടെന്നേ. ഹൃദയം മുറിവേറ്റ ആ നുറുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ ഒട്ടും ഭാരപ്പെടണ്ട. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നിന്റെ മനസ്സ് തകർന്നു പോയോ, ഒട്ടും ഭാരപ്പെടണ്ട. കർത്താവിന് ഹീൽ ചെയ്യാൻ കഴിയും. ആ മനസ്സിൻ്റെ തകർച്ചയെ, ആ വേദനയെ, ആ തകർന്നു പോയ മനസ്സ് കഷ്ണങ്ങളായി നുറുങ്ങിപ്പോയ ആ വേദനപ്പെടുന്ന അനുഭവത്തിൽ കർത്താവിനെ രക്ഷിക്കാൻ കഴിയും. മറ്റാർക്കും പറ്റില്ല, മറ്റൊരു ശക്തിക്കും കഴിയില്ല. ഈ കർത്താവിന് നിന്റെ മനസ്സിൻ്റെ നുറുക്കത്തെ, വേദനയെ, ആ മുറിഞ്ഞ അനുഭവത്തെ, മുറിവേൽപ്പിച്ച അനുഭവങ്ങളെ വെച്ച് കെട്ടുവാൻ, സൗഖ്യമാക്കുവാൻ, ആരോഗ്യം വരുത്തുവാൻ കർത്താവിന് കഴിയും. ദൈവപൈതലേ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ എൻ്റെ പിതാവേ, കർത്താവേ, ഞങ്ങളുടെ പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പാതവിടെ അടുത്ത് വരുവാൻ, അങ്ങയെ സ്തുതിക്കുവാൻ, കർത്താവേ, നിന്റെ മക്കളോടൊത്തായിരിക്കുവാൻ എല്ലാം സഹായിച്ചതിന് നന്ദി കർത്താവേ. മനസ്സിന് മുറിവേറ്റ ഒത്തിരി പേര് ഈ വചനം കേൾക്കുന്നുണ്ടാവും കർത്താവേ. അവർ പല കാരണങ്ങളാലായിരിക്കാം കർത്താവേ മനസ്സിന് മുറിവേറ്റത്. ഹല്ലേലൂയ. മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ മനസ്സിന് മുറിവേൽക്കുന്ന അനുഭവങ്ങളുണ്ട് കർത്താവേ. എന്നാൽ ആ മനസ്സിനേറ്റ മുറിവുകൾ അവർക്കൊന്ന് കർത്താവെ അത് ഉണക്കി കൊടുക്കണമേ അപ്പച്ച. മനസ്സിന് ആരോഗ്യം വരുത്തി കൊടുക്കണേ കർത്താവെ. ഏത് വിഷയമാണെങ്കിലും അത് ദൈവസന്നിധിയിൽ അവർ ഏറ്റുപറയട്ടെ കർത്താവെ. ഏറ്റുപറഞ്ഞ് ആ മനസ്സിൻ്റെ മുറിവ് ഉണങ്ങട്ടെ കർത്താവെ. അവരുടെ കഠിനമായ മനസ്സ് കർത്താവെ സ്തോത്രം ആരോഗ്യമുള്ള ഒരു മനസ്സായി മാറട്ടെ കർത്താവെ. കർത്താവ് അതിനായിട്ട് ഈ പ്രിയപ്പെട്ടവരെല്ലാം ഒന്ന് സഹായിക്കണേ. അങ്ങയുടെ കരം ഇവരുടെ മേൽ വെക്കണമേ, ആശ്വാസം പകരണമേ കർത്താവ്. അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.